അവർ പറഞ്ഞിരിക്കുന്ന പോൾ പറഞ്ഞു, ഫോർ ദിസ് റീസൺ ഐ പോൾ ദ പ്രിസണർ ഫോർ ക്രൈസ്റ്റ് ജീസസ് ഓൺ ബിഹാഫ് ഓഫ് യു ജെന്റൈൽസ്, ജാതികളെ നിങ്ങൾ നിമിത്തം, എന്നാൽ അത് നിമിത്തം, അത് നിമിത്തം, അതായത് മുകളിൽ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളുമായിട്ട് റിലേറ്റഡ് ആണിത്. എന്നാൽ അവിടെ പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്ന ഐ എം എ പ്രിസണർ, ഞാനൊരു പ്രിസണറാണ്. പക്ഷെ പ്രിസണറാണെന്നുള്ളത് ഒരു ദുഃഖത്തോടെ അല്ല പറയുന്നത്. പ്രിസണറാണെന്ന് പറയുന്നത് അതിനൊരു റീസൺ ഉണ്ട്. എന്തുകൊണ്ട് ഞാനൊരു പ്രിസണറാണ് എന്ന് ചോദിച്ചാൽ അവൻ പറയുകയാണ്, അത് നിമിത്തം പൗലോസ് എന്ന ഞാൻ ജാതികളായ നിങ്ങൾക്ക് വേണ്ടി ക്രിസ്തുയേശുവിൻ്റെ ബദ്ധനായിരിക്കുന്നു. ജാതികളായ നിങ്ങൾക്ക് വേണ്ടി, അല്ലാതെ അല്ലെങ്കിൽ അവനൊരു പക്ഷെ അങ്ങനെ വരേണ്ട കാര്യം ഇല്ലായിരുന്നു. പക്ഷേ എനിക്കൊരു വെളിപ്പാട് ലഭിച്ചു, അതാണ് പോൾ പറയുന്നത്. എനിക്ക് നിങ്ങൾക്കായി ലഭിച്ച, എനിക്ക് ലഭിച്ച ദൈവകൃപയുടെ വ്യവസ്ഥയെക്കുറിച്ച് ഞാൻ മീതെ ചുരുക്കത്തിൽ എഴുതിയതുപോലെ, വെളിപ്പാടിനാൽ എനിക്കൊരു മർമ്മം അറിവായി വന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. നിങ്ങളത് വായിച്ചാൽ ക്രിസ്തുവിനെ സംബന്ധിച്ചുള്ള മർമ്മത്തിൽ എനിക്കുള്ള ബോധം നിങ്ങൾക്ക് ഗ്രഹിക്കാം. ആ മർമ്മം ഇപ്പോൾ അവൻ്റെ വിശുദ്ധ അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും ആത്മാവിനാൽ വെളിപ്പെട്ടതുപോലെ പൂർവ്വകാലങ്ങളിൽ മനുഷ്യർക്ക് അറിവായി വന്നിരുന്നില്ല. അതുകൊണ്ടാണല്ലോ അതിനെ മർമ്മം എന്ന് പറയുന്നത്. പഴയ കാലത്തുള്ള ആളുകൾക്ക് അത്രയും അത് അറിയത്തില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നമുക്ക് ആ മർമ്മം വെളിപ്പെട്ട് വന്നിരിക്കുകയാണ്. അതോ ജാതികൾക്ക് സുവിശേഷത്താൽ ക്രിസ്തുയേശുവിൽ കൂട്ടവകാശികളും, ജാതികൾ സുവിശേഷത്താൽ ക്രിസ്തുയേശുവിൽ കൂട്ടവകാശികളും ഏക ശരീരസ്ഥരും വാഗ്ദത്തത്തിൽ പങ്കാളികളും ആകണം എന്നുള്ളത് തന്നെ. എന്താണ് ആ മർമ്മം? ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്ന റെവലേഷൻ കൊണ്ട് എനിക്ക് കിട്ടിയതായ ഒരു മർമ്മം, ഒരു മിസ്റ്ററി. പഴയ നിയമകാലത്തെ വിശുദ്ധന്മാർക്ക് ഒരു പക്ഷേ അതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. അവർ ചിന്തിച്ചത് യഹൂദന്മാർക്ക് വേണ്ടി മാത്രമാണ് ദൈവം എന്നാണ്. എന്നാൽ ദൈവം എനിക്കും അപ്പോസ്തലന്മാർക്കും ഈ കാലയളവിൽ മറ്റുള്ളവർക്കും വെളിപ്പെടുന്ന പറയുന്നത്. അപ്പോൾ എനിക്ക് മാത്രമല്ല, അത് നിങ്ങൾക്കത് വായിച്ചാൽ ക്രിസ്തുവിനെ സംബന്ധിച്ചുള്ള മർമ്മത്തിൽ എനിക്കുള്ള ബോധം നിങ്ങൾക്കറിയാം. ആ മർമ്മം ഇപ്പോൾ അവൻ്റെ വിശുദ്ധ അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും ആത്മാവിനാൽ വെളിപ്പെട്ടതുപോലെ. ദാറ്റ് മീൻസ് ഇപ്പോഴതൊരു മർമ്മമല്ല, ശരിക്കും അത് എന്ത് ചെയ്ത് കഴിഞ്ഞു, വെളിപ്പെട്ടിരിക്കുകയാണ്. എന്താണ്? യഹൂദന്മാർക്ക് ദൈവ ബന്ധത്തിൽ എത്രത്തോളം സ്ഥാനമുണ്ടോ അതേ സ്ഥാനം തന്നെ, പങ്കാളിത്തം തന്നെ ജാതികൾക്കും ഉണ്ട് എന്നുള്ള മർമ്മം. ആ മർമ്മം തിരിച്ചറിഞ്ഞതുകൊണ്ട് അവർ എഴുതിയിരിക്കുകയാണ്, അസ്യൂമിംഗ് ദാറ്റ് യു ഹാവ് ഹേർഡ് ഓഫ് ദ സ്റ്റുവാർഡ്ഷിപ്പ് ഓഫ് ഗോഡ്സ് ഗ്രേസ് ദാറ്റ് ഐ വാസ് ഗിവൺ ടു മീ ഫോർ യു, ദാറ്റ് വാസ് ഗിവൺ ടു മീ ഫോർ യു. സ്റ്റുവാർഡ്ഷിപ്പ്, ദൈവകൃപയുടെ വ്യവസ്ഥയെക്കുറിച്ച്, വ്യവസ്ഥയെക്കുറിച്ച് എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ അവിടുത്തെ കൃത്യമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ കൃപയുടെ സ്റ്റുവാർഡ്ഷിപ്പ്. എന്താ സ്റ്റുവാർഡ്ഷിപ്പ് എന്ന് പറയുമ്പോൾ, ഒരു മർമ്മം വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ നല്ലൊരു സ്റ്റുവാർഡാകാൻ തീരുമാനിച്ചു. എന്താണ് മർമ്മം? യഹൂദന്മാർ മാത്രമല്ല, ജാതികൾ മൊത്തമായും കർത്താവിനെ അറിയണം. ആ മർമ്മം തിരിച്ചറിഞ്ഞപ്പോൾ മുതൽ ഞാൻ വല്ലവിധേനയും എന്താ ജാതികളുടെ സുവിശേഷീകരണത്തിന് വേണ്ടി കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. ഒരു പക്ഷേ പൗലോസിന് യഹൂദന്മാരെക്കുറിച്ച് ഭയങ്കര ബേർഡനുള്ള ആളാണ്. റോമാലേഖനം 9-ാം അധ്യായം വായിക്കുമ്പോഴത്തേക്ക് യഹൂദന്മാർ രക്ഷിക്കപ്പെടണമെന്നുള്ളത്, അവർ രക്ഷിക്കപ്പെടണമെന്നുള്ളത് എൻ്റെ ഹൃദയത്തിൻ്റെ അഭിവാഞ്ചിയാണ്. കർത്താവിൻ്റെ മുമ്പിൽ അവൻ പറയുകയാണ്, ഞാൻ അതിനുവേണ്ടി വേണമെങ്കിൽ നരകത്തിൽ പോകാനും തയ്യാറാണ്. അത്രയ്ക്കും അവന് യഹൂദന്മാരോട് സ്നേഹമുണ്ട്. പക്ഷേ ഒരു വെളിപ്പാടിനാണ് അവൻ്റെ മർമ്മം കിട്ടി. യഹൂദന്മാർ മാത്രമൊന്നുമല്ല, ദൈവത്തിൻ്റെ മനസ്സിൽ യഹൂദന്മാർ മാത്രമല്ല, ജാതികളും അവൻ്റെ കൃപയുടെ കൂട്ടവകാശികളാകണം എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ പറയുകയാണ്, ആ തിരിച്ചറിവിൽ, ആ വെളിപ്പാടിൽ എനിക്കുള്ള ബോധം, ഉപയോഗിച്ചിരിക്കുന്ന വാക്കതാണ്, ആ മർമ്മത്തിൽ എനിക്കുള്ള ബോധം നിങ്ങൾക്ക് ഗ്രഹിക്കാം. എങ്ങനെ? അത് നിങ്ങൾ വായിച്ചാൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്കായി എനിക്ക് ലഭിച്ച ദൈവകൃപയുടെ വ്യവസ്ഥയെക്കുറിച്ച്, സ്റ്റുവാർഡ്ഷിപ്പ്, ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ ബദ്ധനായിരിക്കുന്നത് അല്ലെങ്കിൽ തടവിലായിരിക്കുന്നത്? വൈ ഐ എം എ പ്രിസണർ? ബിക്കോസ് ഐ എം എ സ്റ്റുവാർഡ്. ഞാൻ എന്തുകൊണ്ട് ഇപ്പോൾ ബന്ധനസ്ഥനായിരിക്കുന്നു, തടവറയിലായിരിക്കുന്നു? ഞാനൊരു നല്ല കാര്യവിചാരകനായതുകൊണ്ട്. പ്രിയമുള്ളവരെ, നല്ല കാര്യവിചാരകന്മാരാകുമ്പോഴാണ് ജാതികളുടെ സുവിശേഷീകരണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു കൺസേൺ ആകുന്നത്. അല്ലെങ്കിലില്ല, അല്ലെങ്കിൽ നമ്മൾ സഭകളിൽ പാട്ടും പാടി ആരാധിച്ചിരിക്കും, ഇന്നത്തെ സഭകളിലുള്ള ആളുകൾ പൊതുവെ ചെയ്യുന്നത് പോലെ. ജനങ്ങളുടെ സുവിശേഷീകരണം നമ്മുടെ തലയിലും മനസ്സിലും ഹൃദയത്തിലും എല്ലാം കടന്ന് കയറി അത് നമ്മളെ ബേർഡൻ ചെയ്തിട്ട്, ഭാരപ്പെടുത്തിയിട്ട്. നമ്മൾ ജോനയുടെ ബുക്കിലൊക്കെ പറയുമ്പോൾ അതിനെക്കുറിച്ചുള്ള നമ്മുടെ മെസ്സേജസിലെല്ലാം ഞാൻ പറഞ്ഞ കാര്യം എന്നാണ്, ദൈവത്തിൻ്റെ ഭാരം എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടുന്നുള്ളതാണ്. നമ്മളിന്ന് രാവിലെയും കേട്ട കാര്യങ്ങൾ അതാണ്. എല്ലാ സ്ഥലത്തും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ രക്ഷയെ എത്തിക്കുക. സർവ്വഭൂമി അവൻ്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ജാതികൾ രക്ഷിക്കപ്പെടണം. ജാതികൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരണം. കർത്താവ് ജാതികളെ മാറ്റി നിർത്തിയിട്ടില്ല. ആ വലിയ ഒരു വെളിപ്പാട്.
അത് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ, കർത്താവിൻ്റെ മർമ്മം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വെളിപ്പാട്, ദ സ്റ്റുവാർഡ്ഷിപ്പ് ഓഫ് ഗോഡ്സ് ഗ്രേസ് ദാറ്റ് വാസ് ഗിവൺ ടു മീ ഫോർ യു. എന്നിട്ട് അതുകൊണ്ട് ചേർന്ന് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആ വാക്കിൻ്റെ പ്രത്യേകതയാണ് ദ സ്റ്റുവാർഡ്ഷിപ്പ് ഓഫ് ഗോഡ്സ് ഗ്രേസ് ദാറ്റ് വാസ് ഗിവൺ ടു മീ ഫോർ യു. മലയാളത്തിൽ അതിനൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താണ് അവിടെ, നിങ്ങൾ ഇത് വായിപ്പാൻ ക്രിസ്തുവിനെ സംബന്ധിച്ച് ഉള്ള നിങ്ങൾക്കായി എനിക്ക് ലഭിച്ച ദൈവകൃപയുടെ വ്യവസ്ഥയെക്കുറിച്ച്, നമ്മുടെ ഞാൻ വ്യവസ്ഥ എന്നുള്ള വാക്കിൻ്റെ പ്രശ്നമാണ്, വ്യവസ്ഥ എന്നുള്ളതല്ല. എന്താണ് സ്റ്റുവാർഡ്ഷിപ്പ്? ദ സ്റ്റുവാർഡ്ഷിപ്പ് ഓഫ് ഗോഡ്സ് ഗ്രേസ് ദാറ്റ് വാസ് ഗിവൺ ടു മീ ഫോർ യു. ദൈവത്തിൻ്റെ കൃപ എനിക്ക് ലഭിച്ചതെന്തിനാണ്? വെളിപ്പാട് എനിക്ക് ലഭിച്ചു, പക്ഷെ വെളിപ്പാടിനൊപ്പം എന്തും കൂടെ കിട്ടി, കൃപയും ലഭിച്ചു. എന്തിനു വേണ്ടി? നിങ്ങളോട് സുവിശേഷം അറിയിക്കാൻ. പക്ഷെ കൃപ ലഭിച്ചിട്ട് എവിടെ കിടക്കുന്നത് ഇപ്പം? ആ അതാ പ്രശ്നം. കൃപ ലഭിച്ചിട്ട് ഇപ്പം കിടക്കുന്നത് എവിടെയാണ്? കാരാഗ്രഹത്തിലാണ്. പക്ഷേ അവന് യാതൊരു പ്രയാസവുമില്ല. എന്തുകൊണ്ട് പ്രയാസമില്ല? അത് ദൈവകൃപയുടെ വ്യവസ്ഥയാണ്, ആ സ്റ്റുവാർഡ്ഷിപ്പിൻ്റെ ഭാഗമാണ്. അവന് സന്തോഷമേ ഉള്ളൂ, അവന് യാതൊരു പ്രയാസവുമില്ല. രണ്ടാമത് എന്നത് പറഞ്ഞു, മൈ ഇൻസൈറ്റ് ഇൻ ടു ദ മിസ്റ്ററി ഓഫ് ക്രൈസ്റ്റ്. രണ്ടാമത് പറയുന്നതാണ്. ആദ്യത്തെ എന്താണ്? ദ സ്റ്റുവാർഡ്ഷിപ്പ് ഓഫ് ഗോഡ്സ് ഗ്രേസ് ദാറ്റ് വാസ് ഗിവൺ ടു മീ ഫോർ യു. യു മസ്റ്റ് ഹാവ് ഹേർഡ് ഓഫ് ദ സ്റ്റുവാർഡ്ഷിപ്പ് ഓഫ് ഗോഡ്സ് ഗ്രേസ് ദാറ്റ് വാസ് ഗിവൺ ടു മീ ഫോർ യു, നിങ്ങൾക്ക് വേണ്ടി. സി, ഐ വാസ് എ ഗുഡ് സ്റ്റുവാർഡ് ആൻഡ് ദാറ്റ്സ് ദ റീസൺ വൈ ഐ ആം ഇൻ പ്രിസൺ. ഇത് കിട്ടിയിട്ടും ഞാനിത് പറയാതിരുന്നായിരുന്നെങ്കിൽ, ഞാൻ അത് ഏറ്റെടുത്തിരുന്നില്ലെങ്കിൽ, ഞാനൊരു പക്ഷേ ഇപ്പോൾ ജയിലിൽ കിടക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു, ഒരു കാര്യമില്ലായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലായി ഞാനൊരു നല്ല സ്റ്റുവാർഡായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈ ബോധ്യമുണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തില്ല, ഞാനൊരിക്കലും അതിനെ മറച്ചു വെച്ചില്ല, അല്ലെങ്കിൽ അത് ഞാൻ ചെയ്യാതിരുന്നില്ല. ഇതേപോലെ തന്നെ ജാതികൾ, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ, ഇടപ്പള്ളിയിലുള്ള മറ്റുള്ള ആളുകൾ, നിങ്ങളുടെ വീടിന് ചുറ്റുമുള്ള ആളുകളൊക്കെ ഈ ദൈവകൃപയുടെ പങ്കാളികളാകണം എന്നുള്ള മർമ്മം നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടിയാൽ നിങ്ങൾ നല്ല സ്റ്റുവാർഡ്സ് ആയിരിക്കും. ഈ പോളിൻ്റെ സ്റ്റുവാർഡ്ഷിപ്പിനെ കുറിച്ചുള്ള ആ ഒരു കാഴ്ചപ്പാട് വളരെ ഡിഫറൻ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത്, ഇത് ദൈവത്തിന് അവൻ ചെയ്യുന്ന ഒരു ഉപകാരം എന്നുള്ള നിലയിലല്ല അവൻ ചെയ്യുന്നത്. അവന് കിട്ടിയ ഒരു വലിയൊരു പ്രിവിലേജ് ആയിട്ടാണ്. When you get a chance to preach gospel to the Gentiles, you need to consider it as a privilege God has given you. ഇല്ലേ, നമ്മൾ പലപ്പോഴും നമ്മൾ അവർക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യുന്ന എന്നുള്ള നിലയിലാണ്. ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, ഈ ആഫ്രിക്കയിലൊക്കെ പോയി കഷ്ടപ്പെട്ട്, ഞാനല്ല പറയുന്നത് കേട്ടോ, നാട്ടുകാരൊക്കെ പറയുന്ന കഷ്ടപ്പെട്ട് സുവിശേഷകാരെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഏതാണ്ട് വലിയ കാര്യം ചെയ്യുന്നുള്ള രീതിയിലാണ് ആളുകൾ പറയുന്നത്. അപ്പം ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിക്കാറുണ്ട്, എൻ്റെ ദൈവമേ, അവിടെയൊക്കെ പോയാൽ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഇവിടെ കാണും ഇരുന്നാലെന്നേ കിട്ടുമായിരുന്നോ. അപ്പോൾ വാസ്തവത്തിൽ ഈ ആഫ്രിക്കയിലൊക്കെ പോകാനും അവരുടെ ഇടയിൽ ജീവിക്കാനും ഒക്കെ കർത്താവിന് എന്നോട് കരുണ തോന്നി, അവൻ എനിക്ക് തന്ന ഒരു വലിയ ഒരു ഉപകാരമാണല്ലോ ഇതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അല്ലേ, അല്ല, ഇതിനകത്ത് കഷ്ടപ്പാടിൻ്റെ ഒന്നും പ്രശ്നമില്ല. തടവിൽ കിടന്നുകൊണ്ട് പോൾ പറയുകയാണ്, യുനോ, ഐ വാസ് എ ഗുഡ് സ്റ്റുവാർഡ്, ദാറ്റ്സ് ദ റീസൺ വൈ ഐ ആം ഇൻ പ്രിസൺ. അല്ലേ, അവനത് 2 കൊരിന്ത്യർ 4 ഒന്നാം വാക്യം വായിക്കുമ്പോൾ, അതുകൊണ്ട് കരുണ ലഭിച്ചിട്ട് ഈ ശുശ്രൂഷ ഉണ്ടാകിയാൽ ഞങ്ങൾ അധൈര്യപ്പെടുന്നില്ല. ദെയർഫോർ ഹാവിംഗ് ദിസ് മിനിസ്ട്രി ബൈ ദ മേഴ്സി ഓഫ് ഗാഡ് വി ഡു നോട്ട് ലൂസ് ഹാർട്ട്. ഞങ്ങളുടെ ഹൃദയം തകർന്നു പോകുന്നില്ല. തന്നെയല്ല, അവൻ്റെ കോളിങ്ങിനെ കുറിച്ചുള്ള നല്ല ബോധ്യം അവനുണ്ടായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി 9 കർത്താവ് അവനെ വിളിക്കുന്ന സമയത്ത് Acts 9:15 കർത്താവ് എന്തിനു വേണ്ടി അവനെ വിളിച്ചിരിക്കുന്നു എന്ന് അവനോട് വെളിപ്പെടുത്തിയിരിക്കുന്നു. അനന്യാസിനോട് കർത്താവ് സംസാരിക്കുന്ന സമയത്തും അത് കർത്താവ് പറയുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ 15 കർത്താവ് അവനോട് നീ പോക, അനന്യാസിനോട് കർത്താവ് പറയുകയാണ്, നീ പോക, അവൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുമ്പിൽ വഹിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രം ആകുന്നു. കർത്താവ് പൗലോസിനെ വിളിച്ച്, അവൻ സ്നാനപ്പെട്ടിട്ട് പോലുമില്ല, അവൻ സ്നാനപ്പെട്ടിട്ട് പോലുമില്ല, അതിനു മുമ്പേ പറയുകയാണ്, നീ പോക, അവനെ ഞാൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുമ്പിൽ വഹിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രം ആകുന്നു. എൻ്റെ നാമത്തിനു വേണ്ടി അവൻ എന്തെല്ലാം കഷ്ടം അനുഭവിക്കേണ്ടതാകുന്നു എന്ന് ഞാൻ അവനെ കാണിക്കും എന്ന് പറഞ്ഞു. വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ കിട്ടിയ ആദ്യത്തെ വെളിപ്പാട്, മകനെ, നീ എന്നെ അനുസരിച്ച് എൻ്റെ പാതയിൽ നടക്കുമെങ്കിൽ ഞാൻ നിനക്കൊരു 4 കെട്ടിടം തരാൻ പോകുകയാണ്. തന്നെയല്ല, നിന്നെ രാജ്യത്തിൻ്റെ ഗവർണറാക്കാൻ പോകുകയാണ്.
നീ നിന്റെ കമ്പനിയിലൊരു പിയൂണായിരിക്കേണ്ടവനല്ല, നിന്നെ ഞാൻ സിഇഒ ആക്കാൻ പോവുകയാണ്. അതുപോലെ ആണോ പറഞ്ഞത്? ഇതൊക്കെയാണ് നമുക്കിന്നുള്ള വെളിപ്പാട്. പക്ഷെ കർത്താവ് പറഞ്ഞത്, ഞാൻ അവനെ വിളിച്ചിരിക്കുന്നു, ഞാൻ അവനോടൊരു കാര്യം ഒന്ന് പറയാൻ പോകയാ. എന്താണെന്നറിയാമോ? മോനെ, ഞാൻ നിന്നെ ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുമ്പിൽ എൻ്റെ നാമം വഹിക്കാനായിട്ട് ഞാൻ നിന്നെ ആക്കി വച്ചിരിക്കുകയാണ്, തിരഞ്ഞെടുത്തിരിക്കുകയാണ്. എൻ്റെ നാമത്തിനു വേണ്ടി വെളിപ്പാട് എന്താണെന്നറിയാം? അവൻ എന്തെല്ലാം കഷ്ടം അനുഭവിക്കേണ്ടതാകുന്നു എന്ന് ഞാൻ അവനെ കാണിക്കും എന്ന് പറഞ്ഞു. അതാ കാണിക്കുന്നത്, അതാ വെളിപ്പാട്. നമ്മളൊക്കെ പറയുന്നതിനറിയാം, കർത്താവ് ഞാൻ കർത്താവ് എന്നെ വിളിച്ചു, കർത്താവിനോട് പറഞ്ഞു, മോനെ നിനക്ക് ഞാൻ വലിയൊരു മിനിസ്ട്രി തരും. കർത്താവിനോട് പറഞ്ഞു, മോനെ 10,000 ആളുകളോട് ഞാൻ പ്രസംഗിക്കുന്നത് ഞാൻ ദർശനത്തിൽ കണ്ടു. ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത് ദർശനം. പക്ഷെ പൗലോസ് കണ്ടത് എന്താണ്? ചെല്ലുന്ന സ്ഥലത്തെല്ലാം അടിക്കുന്നതും ഇടിക്കുന്നതും എന്താ വലിച്ചുകൊണ്ട് പോകുന്നതും ചത്തെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് പോകുന്ന ഒക്കെ ദർശനം കണ്ടു. നമുക്കും പൗലോസിനുമുള്ള ദർശനത്തിൻ്റെ വ്യത്യാസം അതാണ്. അത് കണ്ടതുകൊണ്ട് അവന് ഭയങ്കര സന്തോഷം. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ അവന് മനസ്സിലായി, ഈ തടവിൽ കിടന്നപ്പോഴത്തേക്ക് ഓ അപ്പൊ കർത്താവ് പറഞ്ഞ കറക്റ്റായിരുന്നു അല്ലേ, ആ പ്രൈസലോ ഇല്ലേ. അതുകൊണ്ട് അവന് ഒരു പ്രയാസമില്ല, ഞാനൊരു നല്ല സ്റ്റിവാർഡ് ആയതുകൊണ്ടാണ് ഇതൊക്കെ കിട്ടിയെന്ന് മനസ്സിലായി. അല്ലായിരുന്നെങ്കിൽ എനിക്ക് വല്ല എന്താ വേറെ വല്ല അവാർഡൊക്കെ കിട്ടിയേനെന്ന് മനസ്സിലായി അല്ലേ. കൂടുതൽ പേരെ സ്നാനപ്പെടുത്തിയതിൻ്റെ അവാർഡ്, കൂടുതൽ സ്ഥലങ്ങളിൽ യാത്ര ചെയ്തതിൻ്റെ അവാർഡ്, കടലിലും കപ്പലിലും ഒക്കെ പോയതിൻ്റെ അവാർഡ്, അങ്ങനത്തെ പല അവാർഡുകൾ കിട്ടിയേനി. നല്ല സ്റ്റിവാർഡ് അല്ലായിരുന്നെങ്കിൽ, നല്ല സ്റ്റിവാർഡ് ആയിരുന്നതുകൊണ്ട് ഇപ്പോൾ എവിടെ കിടക്കുക? ജയിലിൽ കിടക്കുക. ജാതികൾക്ക് അവിടെ പറയുന്നത് പോൾ വാസ് കോൾഡ് ടു എവ്രി വൺ. കർത്താവിൻ്റെ പ്രത്യേകതയാണ്, അവനെ എല്ലായിടത്തേക്കും വിളിക്കുകയാണ്, എല്ലായിടത്തേക്കും. യു ആർ കോൾഡ് ടു ദ ജെൻറ്റൈൽസ്, ടു ദ കിങ്സ്, ടു ദ സൺസ് ഓഫ് ഇസ്രായേൽ. ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുമ്പിൽ ഞാൻ നിന്നെ എൻ്റെ നാമം വഹിക്കാൻ നിർത്തുവാൻ ആഗ്രഹിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. അവൻ ബേസിക്കലി ഒരു ജീവാ, ഞാൻ പറഞ്ഞല്ലോ, ഹി ഈസ് എ ജീവ്. അവന് ജ്യൂസിനെ കുറിച്ച് വളരെ നല്ല ആഗ്രഹമുണ്ട്, അവരെ വിടുവിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അവൻ്റെ മനസ്സ് മുഴുവൻ, അവൻ്റെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഡിസ്ക്രൈബ് ചെയ്തതാണ്, അവൻ്റെ മനസ്സ് മുഴുവൻ ഇസ്രായേൽ മക്കൾ, അവർ യഹൂദന്മാർ രക്ഷിക്കപ്പെടണമെന്നുള്ളതാണ്. പക്ഷെ അവൻ നല്ല ഒരു സ്റ്റുവാർഡ് ആയതുകൊണ്ട് യഹൂദൻ രക്ഷിക്കപ്പെടണമെന്നുള്ള ആഗ്രഹം അത്രയും ഉണ്ടായിട്ടും അതേ സീലോടുകൂടെയോ അതിലല്പം കൂടുതൽ സീലോടുകൂടെയോ അവൻ ആരുടെ ഇടയിലേക്ക് സുവിശേഷ പ്രവർത്തനത്തിന് വേണ്ടി പോയി? ജാതികളുടെ ഇടയിലേക്ക്. കാര്യം അവന് മനസ്സിലായി, യഹൂദന്മാരോട് സുവിശേഷം അറിയിക്കാൻ പാസ്റ്റർമാരെ യെരുശലേമിൽ കിടന്ന് ഇടിക്കുക. അപ്പം ഞാനിവിടെ പൗലോസിന് വലിയ ആഗ്രഹമായിരുന്നു യെരുശലേമിലൊന്ന് പോകണമെന്നും പ്രസംഗിക്കണമെന്നും ഒക്കെ. അമ്മാർ ജന്മം ചെയ്താൽ കയറ്റത്തുമില്ല. പൗലോസിൻ്റെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു യെരുശലേം സഭയിലൊന്ന് പ്രസംഗിക്കണമെന്നും. അമ്മാർ ഒരിക്കലും കയറ്റിയില്ല, കാര്യം പേടിയായി വേണേ കയറ്റാൻ. കാര്യം കയറ്റിയാൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയാൻ പറ്റുമോ? അതാ പ്രശ്നം. അത് കയറ്റാഞ്ഞത് അവർക്ക് നന്നായി, കാര്യം കയറ്റിക്കഴിഞ്ഞാൽ പറയുന്നത് എന്തോ നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ എന്താ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇവൻ കയറിക്കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാ പറയുന്നതെന്ന് വിശ്വസിക്കാൻ പറ്റത്തില്ല. പക്ഷേ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ആ സ്റ്റിവാർഡ്ഷിപ്പും ഉണ്ട്. അവിടെയാണ് സ്റ്റിവാർഡ്ഷിപ്പ്. എന്ത്? യെരുശലേമിൽ യഹൂദന്മാരോട് പ്രസംഗിക്കാൻ അപ്പോസ്തലന്മാരെല്ലാം ഇടിച്ചു നടക്കുമ്പോൾ ജാതികളുടെ ഇടയിലേക്ക് ഇറങ്ങിപ്പോകാനും കഷ്ടമനുഭവിക്കാനും അല്ലേ അടികൊള്ളാനും ഒരു പരിധിവരെ മരണത്തെ മുഖാമുഖം കാണാനും ഏറ്റവും ആഴത്തിൽ ദുരന്തപൂർണമായി ജീവിക്കാനും റിസ്ക് ചെയ്ത് ജീവിക്കാനൊക്കെ അവന് കഴിഞ്ഞപ്പോഴും അവൻ ആ സ്റ്റിവാർഡ് ആയതുകൊണ്ടാണ് അവന് ഭയങ്കര ലാഭമായിരുന്നു. നമുക്കും അതാ ഞാൻ പറഞ്ഞത്, യെശയ്യാവിൻ്റെ പ്രവചനം നമ്മൾ വായിച്ച വാക്യം നമ്മൾ മറന്നു പോകരുത്. യാക്കോബിൻ്റെ ഗോത്രങ്ങളെ എഴുന്നേൽപ്പിക്കേണ്ടതിനും ഇസ്രായേലിൽ സൂക്ഷിക്കപ്പെട്ടവരെ മടക്കി വരുത്തേണ്ടതിനും എൻ്റെ ദാസനായിരിക്കുന്നത് ഒരു ചെറിയ കാര്യമാണ്. എന്തുമായിട്ട് കമ്പയർ ചെയ്താൽ, നീ ജനതകൾക്ക് പ്രകാശമാകുന്നത്, ജാതികൾക്ക് പ്രകാശമാകുന്നത്, എൻ്റെ രക്ഷ ഭൂമിയുടെ അറ്റത്തോളം എത്തിക്കാൻ വേണ്ടി ഉള്ള ആ പ്രവൃത്തിയുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ അതൊരു ചെറിയ കാര്യമാണ് എന്ന് മനസ്സിലാക്കുകയാണ്. ഞാൻ പറയട്ടെ, എവിടെ ശുശ്രൂഷ ചെയ്യുന്നത് നല്ല കാര്യമാണ്, സഭയ്ക്കുള്ളിൽ ശുശ്രൂഷ ചെയ്യുന്ന മോശം കാര്യമൊന്നുമല്ല. And God certainly calls somebody to work in the church, inside the church. Some people are specially called for ministry inside the church. I'm not against that. പക്ഷേ അവിടെ സഭയെ എക്യുപ്പ് ചെയ്യുന്നത് പോലും എന്തിനു വേണ്ടിയാണ്? പുറത്തുള്ള ശുശ്രൂഷയ്ക്ക് വേണ്ടി സഭയെ ഒരുക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. സഭ എന്ന് പറയുമ്പോൾ പുറത്ത് ലോകത്തിന് കൊടുത്തിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഐ ഹാവ് ഗിവൺ യു.
ഇസ്രായേലിനോട് പറയുകയാണ്, നിന്നെ ജാതികൾക്ക് പ്രകാശമായിട്ട് ഞാൻ കൊടുത്തിരിക്കുകയാണ്, കൊടുത്തിരിക്കുക വിശാലമായ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി. വില്യം കേറിയുടെ കാലഘട്ടത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും. 18th century സംഭവിച്ച ഒരു വലിയൊരു പ്രശ്നമുണ്ട്. കാൽവിനിസം തലക്ക് പിടിച്ച അന്നത്തെ ഫണ്ടമെന്റലിസ്റ്റുകൾ സുവിശേഷീകരണത്തിന് വേണ്ടത്ര, മിഷന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ ദൈവത്തിന് രക്ഷിക്കേണ്ടവരെ ദൈവം രക്ഷിച്ചോളൂ എന്നവർ പറഞ്ഞു. അതായിരുന്നു അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. അവരുടെ ദൈവശാസ്ത്രത്തിൻ്റെ ഒരു വലിയ ഒരു കാൽവിനിസത്തിൻ്റെ പ്രശ്നമല്ല ശരിക്കും. കാൽവിനിസം അവർ എക്സ്പ്ലെയിൻ ചെയ്തത് വളരെ ഡിഫറൻ്റ് ആയിട്ടാണ്. അവർ പറഞ്ഞു, യുനോ, വി ഹാവ് നത്തിങ് ടു ഡു വിത്ത് മിഷൻ, ബിക്കോസ് ഇഫ് ഗോഡ് വോണ്ട് ടു സേവ് ദ ഹീദൻസ് ഹി വിൽ ഡു ഇറ്റ് സം വേ. വില്യം കേറി ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിച്ചപ്പോൾ അവിടുത്തെ ബാപ്റ്റിസ്റ്റ് മിഷനിലെ വലിയ നേതാക്കന്മാർ പറഞ്ഞ കാര്യമാണ്, കേറി, ഇഫ് ഗോഡ് വോണ്ട് ടു സേവ് ദ ഹീദൻ പീപ്പിൾ ഓഫ് ഇന്ത്യ, ഗോഡ് വിൽ ഫൈൻഡ് എ വേ. നീ വെറുതെ പോയിട്ട് ആവശ്യമൊന്നും ഇല്ല പറഞ്ഞ കാര്യമാണ്. അല്ലേ പറയും, നിന്നെ പോലെ കഴിവുള്ളവരൊക്കെ. അതാണ് പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം. പലപ്പോഴും ആളുകൾ പറയും, എടാ കഴിവുള്ളവൻ കഴിവുള്ളവൻ മിഷൻ മിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇവിടെയും പോയി കഴിഞ്ഞാൽ നമ്മുടെ സഭയുടെ കാര്യം എന്തോ ആകും എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്തോ, കഴിവില്ലാത്തവനാണ് മിഷന് പോകേണ്ടതാണോ? കഴിവുള്ളവനാണ് പോകേണ്ടത്. കാര്യം അതിന് കൂടുതൽ കഴിവ് വേണം, കഴിവുള്ളവർ പോകട്ടെ. പക്ഷെ അതുകൊണ്ട് ഒരു നഷ്ടം ഉണ്ടാകാനില്ല. അന്ത്യോക്യ സഭയിൽ ഒരു ഉപവാസ പ്രാർത്ഥന നടന്നു കഴിഞ്ഞപ്പോൾ രണ്ടുപേരും സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോയി. സുവിശേഷ വേലയ്ക്കല്ല, മിഷൻ പ്രവർത്തനത്തിന്. ഇന്ന് ഉപവാസ പ്രാർത്ഥന കഴിയുമ്പോഴത്തേക്ക് എത്ര പേര് മിഷൻ പ്രവർത്തനത്തിന് പോകും നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. പക്ഷെ പോയ വ്യക്തികൾ അവിടുത്തെ ഏറ്റവും കഴിവുള്ള രണ്ട് വ്യക്തികളാണ്, ബർന്നബാസും ശൗലും. അവരെ പറഞ്ഞുവിടാനായിട്ട് അവർക്ക് യാതൊരു മടിയുമില്ലായിരുന്നു, ഒരു പ്രയാസമില്ലായിരുന്നു. അതുകൊണ്ട് അന്ത്യോക്യ സഭയ്ക്ക് എന്ത് പ്രശ്നമുണ്ടായി? അതാണ് എൻ്റെ ചോദ്യം. അന്ത്യോക്യ സഭയുടെ പേര് ഇന്ന് നമ്മൾ ഓർക്കുന്നത് അവർ പോയതുകൊണ്ടാണ്. അല്ലെങ്കിൽ ആരടഞ്ഞേനെ ഈ അന്ത്യോക്യ സഭയുടെ കാര്യം? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എഡിഷനെ സഭയെക്കുറിച്ച് നമ്മൾ പിന്നെയൊക്കെ അറിഞ്ഞെന്നിരിക്കും. പക്ഷേ ഈ അന്ത്യോക്യ സഭയെക്കുറിച്ച് ഈ ബർന്നബാസും പൗലോസും കൂടെ പോയില്ലായിരുന്നെങ്കിൽ ഈ അന്ത്യോക്യ സഭ ആരടഞ്ഞേനെ? സ്വർഗത്തിൽ ചെന്നാലുണ്ടല്ലോ. ദൈവത്തിൻ്റെ പദ്ധതിയോട് ചേർന്ന് നിന്നവരെ അന്ത്യോക്യ സഭയിലെ ആളുകൾ. ദൈവത്തിൻ്റെ പദ്ധതിയെ അറിയാതെയാണെങ്കിൽ ഇഗ്നറൻസ് കൊണ്ട് അവഗണിച്ചവരാണ് എഡിഷനെ സഭയിലുള്ളവർ. ദൈവം കർത്താവ് പറഞ്ഞ കർത്താവരോട് പറഞ്ഞു, നിങ്ങൾ ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കുവോളം നഗരത്തിൽ പാർക്കണം, ശക്തി ലഭിച്ചു കഴിഞ്ഞാൽ പൊക്കോണം. ഇതാണ് കർത്താവ് പഠിപ്പിച്ചത്, നിങ്ങൾ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർക്കണം, പിതാവിനോട് കേട്ട വാഗ്ദത്തം പ്രാപിക്കുന്നവരെ നിങ്ങൾ നഗരത്തിൽ പാർക്കണം. എന്നാൽ വെൻ ദ സ്പിരിറ്റ് ഓഫ് ദ ലോർഡ് വിൽ കം അപ്പോൺ യു, യു ഷാൽ റിസീവ് പവർ. വെൻ ദ ഹോളി സ്പിരിറ്റ് വിൽ കം അപ്പോൺ യു, യു ഷാൽ റിസീവ് പവർ ആൻഡ് യു ഷാൽ ബി മൈ വിറ്റ്നസസ് ഇൻ ജെറൂസലേം, ഓൾ ജൂഡിയ, സമേരിയ ആൻഡ് ടു ദി എൻഡ്സ് ഓഫ് ദി എർത്ത്. ശക്തി ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പൊക്കോണം. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, ശക്തി ധരിക്കുന്നത് വരെ കാത്തിരിക്കണം, ശക്തി കിട്ടിക്കഴിഞ്ഞാൽ പൊക്കോണം. അത് ഇടപ്പള്ളി സഭയെന്നും പൊക്കോണം, എക്യുപ്ഡ് ആയിക്കഴിഞ്ഞാൽ പൊക്കോണം, അന്നേരം പുതിയ ആൾക്കാർ വരും, പൊക്കോണം. അപ്പം അങ്ങനെ ആ ഒഴുക്ക് നടക്കുമ്പോഴാണ് സഭ ശുദ്ധീകരിക്കപ്പെടുന്നത്. ആ ഒഴുക്ക് നടക്കണം. ആ 18th century പുറത്തോട്ടൊഴുകാതെ ബാപ്റ്റിസ്റ്റ് സഭ വളരെ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഡിസ്കഷൻസും ഫണ്ടമെൻ്റലിസം തലയ്ക്ക് പിടിച്ചിട്ട് തലനാരിഴ കീറി വേദപുസ്തകത്തിൻ്റെ ഓരോ വാക്യങ്ങളും വലിച്ചു കീറി അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കാൻ മാത്രമേ അവർക്ക് സമയം ഉണ്ടായിരുന്നുള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. ആ സമയത്ത് ദൈവം വില്യം കേറിയോട് ഒരു വാക്യത്തിലൂടെ സംസാരിച്ചു. യെശയ്യാവിൻ്റെ പ്രവചനം 54th chapter 2nd വാക്യം, എൻലാർജ് ദ പ്ലേസ് ഓഫ് യുവർ ടെൻറ്റ് ആൻഡ് ലെറ്റ് ദ കർട്ടൻസ് ഓഫ് യുവർ ഹാബിറ്റേഷൻസ് ബി സ്ട്രെച്ച്ഡ് ഔട്ട്, ഹോൾഡ് നോട്ട് ബാക്ക്, ലെങ്തൻ യുവർ കോർഡ്സ് ആൻഡ് സ്ട്രെങ്തൻ യുവർ സ്റ്റേറ്റ്സ്. 54:2 നിന്റെ കൂടാരത്തിന്റെ സ്ഥലത്തെ വിശാലമാക്കുക, നിന്റെ കൂടാരങ്ങളുടെ സ്ഥലത്തെ വിശാലമാക്കുക, വിശാലമാക്കുക. നിന്റെ നിവാസങ്ങളുടെ തിരശീലകളെ അവർ നിവർക്കട്ടെ, നിന്റെ നിവാസങ്ങളുടെ തിരശീലകളെ അവർ നിവർക്കട്ടെ. തടുത്തു കളയരുത്, നിന്റെ കയറുകളെ നീട്ടുക, നിന്റെ കയറുകളെ നീട്ടുക. നിന്റെ കുറ്റികളെ ഉറപ്പിക്കുക, നിന്റെ കുറ്റികളെ ഉറപ്പിക്കുക. നീ ഇടത്തോട്ടും വലത്തോട്ടും പരക്കും, നീ ഇടത്തോട്ടും വലത്തോട്ടും പരക്കും. നിന്റെ സന്തതി ജാതികളുടെ ദേശം കൈവശമാക്കുകയും ശൂന്യ നഗരങ്ങളിൽ നിവാസികളെ പാർപ്പിക്കുകയും ചെയ്യും. നിന്റെ സന്തതി ജാതികളുടെ ദേശം കൈവശമാക്കും. ഈ വാക്യമാണ് വില്യം കേറിയോട് ഇന്ത്യയിലേക്ക് വരുമ്പോൾ കർത്താവ് സംസാരിച്ചതായ വാക്യം.